ബിഗ് ബോസ് മലയാളം സീസൺ 4 ഏറ്റവും പുതിയ എപ്പിസോഡ് കടന്നു പോകുമ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില എലമെൻസുകൾ, അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകൾ എല്ലാമാണ് ഈ ഒരു എപ്പിസോഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കറിയാം, ഈ ഒരു നാണയവേട്ട എന്ന ഒരു ടാസ്കിൽ കണ്ടന്റ് ഓവർലോഡ് ആയതുകൊണ്ട് തന്നെ ഇന്നലത്തെ ബാക്കി, അതായത് പുതിയൊരു ദിവസമല്ല, ഇന്നലത്തെ തന്നെ ബാക്കിയായിട്ടാണ് ഇന്ന് കാണിച്ചു തുടങ്ങിയത്. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ടാസ്കിൽ വിജയികളെ വരെ പ്രഖ്യാപിച്ചിരിക്കുന്ന ഘട്ടം എത്തിയിരിക്കുകയാണ്. ഇതിനിടയിൽ നമ്മൾ ആ പ്രോമോയിൽ കണ്ട പോലെ തന്നെ അഖില് ജാസ്മിൻ്റെ സ്റ്റാൻഡ് എടുത്തെറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തൽ കാരണം ഒടുവിൽ ജാസ്മിൻ കരയുകയും ചെയ്തു എന്ന് നമ്മൾ കണ്ടതാണ്. സത്യത്തിൽ ഫെയർ ഗെയിം കളിച്ചത് ജാസ്മിൻ ആണോ എന്ന് നമ്മൾ രണ്ട് ഘട്ടം ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇതിനെല്ലാം കാരണം റിയാസിൻ്റെ ആ ഒരു മോഷണം തന്നെയാണ്. അതിനുശേഷം ആ എത്തിക്സ് മറന്നുകൊണ്ട് ജാസ്മിൻ കൂട്ടു നിൽക്കുകയുണ്ടായി. എന്നാൽ പിന്നീട് സൂരജിനെ സപ്പോർട്ട് ചെയ്ത് ജാസ്മിൻ മുന്നോട്ട് വന്നു എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ ഏറ്റവും ഒടുവിൽ ജാസ്മിൻ കാണിച്ച ആ ഒരു ഷോ ഓഫ് സത്യത്തിൽ പ്രേക്ഷകരുടെ ഒരു ഹേറ്റ് സമ്പാദിക്കുന്നത് തന്നെയാണ്. സൂരജും ജാസ്മിനുമാണ് ഏറ്റവും ഒടുവിൽ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കാൻ ഇപ്പോൾ യോഗ്യത നേടിയിരിക്കുന്നത്. ജാസ്മിൻ ഏറ്റവും ഒടുവിൽ കരസ്ഥമാക്കിയ ഭാഗ്യപന്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ പോയിന്റുകൾ ഇരട്ടിക്കുകയും നേരിട്ട് യോഗ്യത നേടുകയും ചെയ്തപ്പോൾ ഔട്ടാക്കിയവരിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് അത് സൂരജിനായിരുന്നു. അത് സത്യത്തിൽ റോബിൻ്റെ കൂടി കഴിവാണ് എന്ന് അടിവരയിട്ട് പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ ജാസ്മിൻ ഇത്തരത്തിൽ സംസാരിച്ചപ്പോൾ റോബിൻ യാതൊരുവിധ മൈൻഡും കാണിക്കാതെ സൈഡിലോട്ട് നിന്നതും ഈ എപ്പിസോഡിൽ ബിഗ് ബോസ് ക്യാമറകൾ സൂം ചെയ്ത് തന്നെ കാണിച്ചു. അത് വളരെ നൈസ് ആറ്റിറ്റ്യൂഡ് തന്നെ നമുക്ക് എടുത്തത് പറയേണ്ടി വരും. ഒട്ടും തന്നെ റിയാക്ട് ചെയ്യാത്ത ഒരു റോബിനെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കും.